ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇന്ന് വിജയവാഡ റെയിൽവേ സ്റ്റേഷനിലാണ്. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതിക്ക് പോകാനാണ്. ഞാൻ തിരുപ്പതിക്ക് വേണ്ടി വിജയവാഡയിൽ നിന്ന് ഡബിൾ ഡെക്കർ ട്രെയിനിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വിജയവാഡയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് വിജയവാഡ. ഫസ്റ്റ് മുംബൈക്കാണ്. മുംബൈ സെൻട്രൽ കഴിഞ്ഞാൽ രണ്ടാമത് തിരക്കുള്ള സ്റ്റേഷനാണ് വിജയവാഡ. ഇവിടെ ഏകദേശം 400 ട്രെയിനുകൾ ഈ വിജയവാഡ സ്റ്റേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 1,40,000 പാസഞ്ചേഴ്സ് എവറി ഡേ വിജയവാഡ സ്റ്റേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഇന്ത്യയിലെ 10 പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് വിജയവാഡ. അതുകൊണ്ട് തന്നെ വിജയവാഡ സ്റ്റേഷൻ A1 എന്നുള്ള കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. വിജയവാഡയ്ക്ക് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീ പിങ്കാളി വെങ്കയ്യ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് നമ്മുടെ നാഷണൽ ഫ്ലാഗ്, ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗ് ഡിസൈൻ ചെയ്തത്. അദ്ദേഹം ജനിച്ച സ്ഥലവും വിജയവാഡയാണ്. അതുകൂടാതെ തന്നെ ഗാന്ധിജി ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് 2 പ്രാവശ്യം വിജയവാഡയിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അത് 1921 1929 വിജയവാഡയിൽ 2 പ്രാവശ്യം ഗാന്ധിജി വിജയവാഡ സന്ദർശിച്ചിട്ടുണ്ട്. വിജയവാഡയിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് കനകദുർഗ ക്ഷേത്രം തന്നെയാണ്. അതുകൂടാതെ മംഗളഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ നരസിംഹസ്വാമി ടെമ്പിളുണ്ട്. പിന്നെ ദ്വാരക തിരുമല വെങ്കടേശ്വര സ്വാമി ടെമ്പിളുണ്ട്. അന്നാവരം എന്ന് പറയുന്ന ശ്രീ സത്യനാരായണ സ്വാമി ടെമ്പിളുണ്ട്. വിജയവാഡ റെയിൽവേ സ്റ്റേഷന് 10 പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ 10 പ്ലാറ്റ്ഫോമിൽ 7ാമത്തെ പ്ലാറ്റ്ഫോമാണ് ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം. സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ഏറ്റവും വരുമാനം കൊടുക്കുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ഡബിൾ ഡെക്കർ ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെ വിജയവാഡ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് എനിക്ക് കിട്ടിയ സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഡബിൾ ഡെക്കറിൻ്റെ മേളിലെ നിലയിലായിരിക്കും കിട്ടുക. പക്ഷേ എനിക്ക് എൻ്റെ ടിക്കറ്റ് കൺഫേം ആയത് താഴത്തെ നിലയിലായിപ്പോയി. പക്ഷേ എന്നാലും കുഴപ്പമില്ല. താഴത്തെ നിലയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഇരിക്കുമ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ
സാധാരണ നമ്മൾ ട്രെയിനിലിരിക്കുമ്പോൾ പ്ലാറ്റ്ഫോം ലെവലിൻ്റെ മുകളിലായിരിക്കില്ല നമ്മുടെ സീറ്റ്. പക്ഷേ ഈ ട്രെയിനിൽ താഴത്തെ നിലയുടെ ഡബിൾ ഡെക്കർ ട്രെയിൻ ആയതുകൊണ്ട് താഴത്തെ നിലയിലുള്ള സീറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ലെവലും പ്ലാറ്റ്ഫോമിൻ്റെ ലെവലും ഒരേ തന്നെയായിരിക്കും. അത് പ്ലാറ്റ്ഫോമിൻ്റെ താഴെയാണ് നമ്മളിരിക്കുന്നത്. ട്രെയിൻ താഴെ നമുക്ക് കണ്ടാലും അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒക്കെ അവിടെ സീറ്റിലിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം മേളിലും താഴേക്ക് ഒന്ന് കറങ്ങി നടന്നു. അങ്ങനെയൊക്കെ കറങ്ങി നടന്ന് ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഞാൻ തിരുപ്പതി എത്തി. പിന്നെ തിരുപ്പതി വരെ കുഴപ്പമില്ലായിരുന്നു. ട്രെയിൻ നല്ല സ്പീഡിൽ പോയിരുന്നു. ഫുൾ AC ചെയ്തുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പുറത്തെ ചൂടൊന്നും അറിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു. ട്രെയിൻ ഫുള്ളായിരുന്നു. തിരുപ്പതി എത്തുമ്പോൾ എല്ലാവരും തിരുപ്പതിക്ക് തന്നെ ആയിരുന്നു. ഇതിലുള്ള ഏകദേശം ഒരു 85% ആൾക്കാർ തിരുപ്പതിക്ക് ഉണ്ടായിരുന്നു. നിങ്ങളോട് പറഞ്ഞല്ലോ കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. അതുകൊണ്ട് തന്നെ കൃഷ്ണ നദിയുടെ ബ്രിട്ടീഷുകാർ പണിത ഒരു ബ്രിഡ്ജുണ്ട്. അതൊരു വലിയൊരു കാരണം ഈ ആന്ധ്രയിലെ തന്നെ ഈ കൃഷ്ണ ബെൽറ്റിന് ഫുള്ള് കൃഷിക്ക് വേണ്ടി ഇറിഗേഷന് വേണ്ടി ഏകദേശം 13 ലക്ഷം ഏക്കർ സ്ഥലം ഇതിന് ഇറിഗേഷന് വേണ്ടി ഈ കൃഷി നടത്തുന്നത്. അപ്പോൾ ഇത് 1957 പ്രകാശം ബ്രിട്ടീഷുകാർ പണിതൊരു ബ്രിഡ്ജുണ്ട്. അതിന് കുറുകെയാണ് നമ്മുടെ ട്രെയിനിൽ കൊണ്ടുപോകുന്നത്. ഈ ബ്രിഡ്ജ് കൊണ്ട് ഏകദേശം 13 ലക്ഷം ഏക്കർ സ്ഥലം, അതായത് മുണ്ടൂർ, വെസ്റ്റ് ഗോദാവരി, അങ്ങനെ കൃഷ്ണ ബേസിൻ എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊത്തം കൃഷിക്ക് വേണ്ടി വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കുന്നുണ്ട്. നന്ദി.